ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആദ്യത്തുള്ള സീ റിവ്യൂയിലേക്ക് സ്വാഗതം. പ്രസാദ് ലേഖയോട് പറയുന്നു, കൂട്ടുകാരി എന്ന അവകാശം ലേഖയ്ക്കുണ്ട്. എനിക്ക് അതുപോലും ഇല്ല. ഒരേ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന രണ്ടുപേർ പണ്ടെങ്ങോ ഉണ്ടായിരുന്ന ഒരു പരിചയത്തിന്റെ പുറത്ത് ലേഖയെ പോലെ ഒരാളെ ഉപദേശിച്ച് സ്വയം അപഹാസ്യനാകണോ? ഞാൻ പറയുന്നത് കേൾക്കാൻ പോലും ലേഖ തയ്യാറാകില്ല. എനിക്ക് പറയാനൊരു മടി. അതാ നിർമ്മല പറയുന്നു, അല്ലെങ്കിലും ലേഖയെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമുണ്ടോ? എന്നെക്കാളും ബുദ്ധിയുള്ളവളാ. അയാളെ പോലെ ഒരുത്തനെ സഹിക്കേണ്ട കാര്യമില്ലെന്ന് ഇവൾക്ക് തന്നെ അറിയാം. ആരെയും പേടിക്കാതെ ഉചിതമായത് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനുള്ള ധൈര്യവും തന്റേടവും ഉണ്ട്. പക്ഷേ ചെയ്യില്ല. ഞാൻ നിർത്തി. ഞാൻ ഇറങ്ങുക, രാവിലെ കാണാം. അപ്പോൾ പ്രസാദ് പറയുന്നു, ഞാനും ഇറങ്ങുക. ഇത് കേട്ട് നിർമ്മല ചോദിക്കുന്നു, സാറും പോവാണോ? സാർ ഇവിടെ ഉണ്ടെന്നുള്ള ധൈര്യത്തിലാ ഞാൻ പോകുന്നത്. ലേഖ പറയുന്നു, നീ പൊയ്ക്കോ, പ്രസാദും പൊയ്ക്കോളൂ. ഇവിടെ എന്തിനാ ആള്? അല്ലെങ്കിലും ഞാൻ തനിച്ചാണല്ലോ. നിർമ്മല പറയുന്നു, അങ്ങനെയല്ല, നിന്റെ അടുത്ത് ആരെങ്കിലും വേണം. ഡ്രഗ്സ് കിട്ടാത്തതിന്റെ വെപ്രാളത്തിലാ രാജീവ് മേനോൻ ഇവിടെ നിന്ന് ചാടിപ്പോയത്. നിന്റെ മുന്നിൽ വെച്ചല്ലേ അയാള് പോയത്? അത് അയാളുടെ ഓർമ്മയിലുണ്ടാകും. എവിടുന്നെങ്കിലും കുറെ ഡ്രഗ്സ് വലിച്ചു കയറ്റി അയാള് നിന്നെ ഉപദ്രവിക്കാൻ വന്നാലോ? വീണ്ടും നീ അയാളുടെ കയ്യിൽ പെട്ടാൽ നിന്നെ പോസ്റ്റ്മോർട്ടം ടേബിളിലേക്ക് എടുക്കേണ്ടി വരും. എന്റെ സിസ്റ്റർ കാലത്ത് കാനഡയിലേക്ക് തിരിച്ചു പോകുക. അല്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ നിന്നേനെ. ലേഖ ചോദിക്കുന്നു, എന്നിട്ട് എന്തിനാ? അയാളുടെ കയ്യിൽ നിന്ന് കിട്ടുന്നതിന്റെ ഒരു പങ്ക് ഇരന്ന് വാങ്ങാനോ? എനിക്കാരും കാവല് വേണ്ട. നീ പൊയ്ക്കോ, പ്രസാദും പൊയ്ക്കോളൂ. പ്രസാദ് പറയുന്നു, എന്നാൽ ഡോക്ടർ പൊയ്ക്കോളൂ, ഞാൻ ഇവിടെ ഉണ്ടാകും. രാവിലെ കാണാൻ മടിയെന്ന് പറഞ്ഞ് നിർമ്മല അവിടെ നിന്ന് പോകുന്നു. ലേഖ പറയുന്നു, ഞാൻ കാരണം പ്രസാദിന് ബുദ്ധിമുട്ടായി അല്ലേ? പ്രസാദ് ഇവിടെ നിൽക്കണമെന്നില്ല, അയാൾ എന്നെ കൊല്ലില്ല, ആ ഉറപ്പ് എനിക്കുണ്ട്. പ്രസാദ് പറയുന്നു, അങ്ങനെ ഒരു ബന്ധം അവസാനിപ്പിക്കണമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്ന് എനിക്ക് മനസ്സിലായി. അറ്റ കൈക്ക് വേറൊരു കാര്യം ചെയ്യാലോ, അയാൾ അടിക്കുമ്പോൾ തിരിച്ചടിക്കാമല്ലോ. ഒറ്റ അടി കൊടുത്താൽ അവൻ വീണു പോകും, പിന്നെ അവൻ കൈ ഉയർത്തില്ല. നിന്നെ തല്ലിത്തോപ്പിക്കാനുള്ള ശക്തിയൊന്നും അവനില്ല. ലേഖ പറയുന്നു, അയാളുടെ മുന്നില് ഞാൻ ACP അല്ലല്ലോ, വെറും ലേഖയാ. അയാളുടെ ഭാര്യ ഭർത്താവിനെതിരെ കൈ ഉയർത്തുന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഉത്തമയായ ഭാര്യ. പ്രസാദ് പറയുന്നു, ഈ പഴഞ്ചൻ ഐഡിയാസ് കുത്തിവെച്ച് നിന്നെ വളർത്തിയ നിന്റെ പപ്പയാ പറയേണ്ടത്. ലേഖ ചോദിക്കുന്നു, പപ്പ പോയില്ലേ, ഇനിയും പറഞ്ഞിട്ടെന്താ? അപ്പോൾ പ്രസാദ് പറയുകയാണ്, ഞാൻ തനിച്ചാണെന്ന് പറഞ്ഞപ്പോൾ നിന്റെ ശബ്ദത്തിലെ നനവ് ഞാൻ ശ്രദ്ധിച്ചു. തനിച്ചായതിൽ നിനക്ക് നല്ല സങ്കടമുണ്ട്. മറ്റാരുടെയും കുറ്റം കൊണ്ടല്ല നീ തനിച്ചായി പോയത്. നിന്നെ കൂട്ടാൻ ആള് വന്നപ്പോൾ നീ ഒഴിഞ്ഞു മാറിയത് കൊണ്ടാ. ഇത് കേട്ട് ലേഖ പറയുന്നു, ഇത് പറയുമ്പോൾ പ്രസാദിന്റെ ശബ്ദത്തിലും ഉണ്ടൊരു നനവ്. പഴയതൊന്നും പൊടിതട്ടിയെടുക്കണ്ട, അത് അന്ന് കഴിഞ്ഞു. രണ്ടു വഴികളായി നമ്മൾ കുറെ ദൂരം പോകുകയും ചെയ്തു. ഈ കൂടിക്കാഴ്ച നമ്മളിൽ ഒരു ഫീലിംഗ്സും ഉണ്ടാക്കാൻ പാടില്ല. വീണ്ടും കണ്ടുമുട്ടിയതില് സന്തോഷമില്ല നമുക്ക്. നമ്മൾ പഴയ ലേഖയും കൃഷ്ണപ്രസാദുമല്ല, സഹപ്രവർത്തകരും മാത്രമാണ് നമ്മള്. ഞാൻ വെറുതെ പറഞ്ഞതല്ല കൃഷ്ണപ്രസാദ്, അയാള് വരുന്നെങ്കിൽ വരട്ടെ, ഒരു പേടിയുമില്ല. പ്രസാദ് പൊയ്ക്കോളൂ. പ്രസാദ് പറയുന്നു, തനിച്ചാക്കി പോകാൻ എനിക്ക് പ്രയാസമുണ്ട്. അത് നീ എന്റെ പഴയ ഇഷ്ടക്കാരി ആയതുകൊണ്ടല്ല. ജീവനും സ്വത്തിനും ഭീഷണി ഉണ്ടെങ്കിൽ ഒരു പോലീസുകാരന് കാവല് നിൽക്കാം, അതുകൊണ്ട് മാത്രം. ലേഖ ചോദിക്കുന്നു, അതുകൊണ്ട് മാത്രമാണോ? പറയ്, ആരുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉണ്ടായാലും ACP കൃഷ്ണപ്രസാദ് ഇങ്ങനെ കാവല് നിൽക്കുമോ? പ്രസാദ് പറയുന്നു, ഇപ്പോഴും വർഷങ്ങൾ ഇത്ര കടന്നുപോയിട്ടും എന്റെ മനസ്സിന്റെ കോണിലെവിടെയോ ആ പഴയ ലേഖ രവിശങ്കർ ഉണ്ടായിരിക്കും. ലേഖ പറയുന്നു, അതറിയാൻ വേണ്ടിയാ ഞാൻ ചോദിച്ചത്. വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും ഞാൻ തന്നെ എല്ലാം അവസാനിപ്പിച്ചിട്ടും എന്റെ മനസ്സിൽ നിന്നും പ്രസാദ് പോയിട്ടില്ല. ആ സ്ഥിതിക്ക് പ്രസാദിന്റെ മനസ്സിൽ ഞാൻ ഇല്ലാതിരിക്കുമോ? പ്രസാദിന്റെ ഭാര്യയുടെ പേര്? അപ്പോൾ പ്രസാദ് പറയുന്നു, ദുർഗ, കനകദുർഗ. മക്കളോ എന്ന് ലേഖ ചോദിക്കുമ്പോൾ പ്രസാദ് പറയുന്നു, ഒരാൾ. ലേഖ പറയുന്നു, ചെറിയ കുടുംബം, സന്തുഷ്ട കുടുംബം അല്ലേ? അതൊരു ഭാഗ്യമാ, നല്ലൊരു ലൈഫ് പാർട്ണറെ കിട്ടുക എന്നുള്ളത്. ഇന്ന് വരുന്നില്ല എന്ന് ഭാര്യയെ വിളിച്ച് പറയുന്നില്ലേ? പ്രസാദ് പറയുന്നു, അതിന് ഭർത്താവ് വരുന്നത് നോക്കി കാത്തിരിക്കുന്ന ഭാര്യയൊന്നുമല്ല വീട്ടിലുള്ളത്. പുറമേ നിന്ന് നോക്കുമ്പോൾ സന്തുഷ്ട കുടുംബം, പുറമേ നിന്ന് നോക്കുമ്പോൾ മാത്രം. അങ്ങനെ വിഷമത്തോടുകൂടി ഇരിക്കുന്ന പ്രസാദിനെ തന്നെ നോക്കിക്കൊണ്ട് കിടക്കുകയാണ് ലേഖ. തുടർന്ന് തുളസിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആദി പറയുന്നു, അങ്ങനെ നമ്മുടെ പ്രണയനദി ഒഴുകി ഒഴുകി ദേ ഇവിടം വരെ എത്തി. തുളസി പുഞ്ചിരിച്ചോണ്ട് ചോദിക്കുന്നു, പ്രണയനദിയോ? അതെന്ത് നദി? നീളാ നദി, പമ്പാ നദി, കബനി നദി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഈ പ്രണയനദി ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. ഇതെവിടെയാടാ ഈ പ്രണയനദി? ആദി പറയുന്നു, ദേ ഇവിടെ. എടി, ഈ പടുപാട്ട് പാടാത്ത കഴുതയുണ്ടോന്ന് ആരോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് എന്റെ ജീവിതം മുഴുവൻ നിന്നോട് പ്രണയമായിരുന്നു. പക്ഷേ രണ്ടുവരി കവിതയെങ്കിലും കട്ടെടുത്ത് നിന്റെ മുമ്പിൽ വന്ന് മൂളാൻ എനിക്ക് അവസരം കിട്ടിയില്ല. തുളസി ചോദിക്കുന്നു, അതെന്താടാ അവസരം കിട്ടാതിരുന്നത്? ആദി പറയുന്നു, അതിന് അമ്മ സമ്മതിച്ചിട്ട് വേണ്ടേ? ഇത് കേട്ടി തുളസി പറയുകയാണ്, ഓ, ആരുടെയെങ്കിലും കവിത അടിച്ചോണ്ട് നീ എന്റെ മുന്നിൽ പ്രണയം പറയാൻ വരും, നിനക്ക് മുമ്പേ നിന്റെ അമ്മയും വരും. ആദി ചിരിച്ചോണ്ട് പറയുന്നു, അതെ, എന്റെ അമ്മയൊരു കടുവയാ, കടുവ. അപ്പോൾ തുളസി പറയുകയാണ്, ഏ, ഇപ്പൊ പല്ലില്ലാത്ത കടുവയാ, പൂച്ചക്കുഞ്ഞിനെക്കാളും കഷ്ടം. ദുർഗാമ്മ കേൾക്കണ്ട കേട്ടോ നമ്മൾ ഈ പറയുന്നതൊക്കെ. അങ്ങനെ ആദിയും തുളസിയും ചിരിച്ചു
വിളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് വരുന്ന മന്ദാഗിനി വലിമ സന്തോഷത്തോടുകൂടി അവരോട് ചോദിക്കുന്നു, ഇങ്ങനെ ഇവിടെ നിന്നാ മതിയോ? നേരം കുറെ ആയില്ലേ, പോയി കിടക്കാൻ നോക്ക്. മാ തുളസി എന്ന് പറഞ്ഞ് ആദ്യം പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോകുമ്പോൾ തുളസിയും പിന്നാലെ പോകാനായി തുടങ്ങുകയാണ്. അപ്പോൾ തുളസിയുടെ കയ്യിൽ പിടിച്ചിട്ട് വലിമ പറയുന്നു, ഞാൻ പറഞ്ഞെന്ന് കരുതി ഇത്ര പെട്ടെന്ന് അങ്ങോട്ട് പോയാലോ? ഇത് കേട്ടുകൊണ്ട് ആദ്യം തിരിഞ്ഞ് അവരുടെ അരികിലേക്ക് വരികയാണ്. വല്യമ്മ പറയുന്നു, ഇതിന്റെ ചില ആചാരങ്ങളൊക്കെ ഇല്ലേ? ഇന്ന് നിങ്ങളുടെ ശാന്തി മുഹൂർത്തം അല്ലേ മക്കളെ? വെറും കൈയോടെ മണിയറയിൽ പോകാൻ പാടില്ല. കാലാകാലങ്ങളായി മനുഷ്യർ ആചരിച്ചു വരുന്ന ചില കാര്യങ്ങളൊക്കെയുണ്ട്, ചില ചടങ്ങുകള്. അങ്ങനെ തുളസിയുടെ കയ്യിലേക്ക് പിടിച്ചിട്ട് വല്യമ്മ ആദ്യോട് പറയുന്നു, നീ മണിയറയിലേക്ക് പോയിക്കോ. ഇത് കേട്ടൊന്ന് മൂളിയിട്ട് ആദ്യ പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. വാ മോളെ എന്ന് പറഞ്ഞ് തുളസിയും കൂട്ടിക്കൊണ്ട് മന്ദാഗിനി വല്യമ്മയും അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് ഫ്രൂട്ട്സ് എടുത്തു വെക്കുന്ന സുലുവിന്റെ അരികിലേക്ക് വന്നിട്ട് ദുർഗ ചോദിക്കുന്നു, ഇത് ആർക്കാ ഇത്രയധികം ഫ്രൂട്ട്സ്? സുലു പറയുന്നു, മണിയറയിലേക്കാ, വെളുത്തമ്മ പറഞ്ഞിട്ട്. അപ്പോൾ ദേഷ്യത്തോടുകൂടി ദുർഗ പറയുകയാണ്, മണിയറ, ഇതിൽ എന്തെങ്കിലും വിഷം കുത്തിവെക്കാൻ പറ്റുമോ? എന്നിട്ട് അവളുടെ തൊണ്ടയിൽ കുത്തിക്കയറ്റണം. മണിയറയിൽ നാശം പിടിച്ചവള് ചത്തു മലർന്നു കിടക്കണം. എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ പറയേ. സുലു ചോദിക്കുന്നു, തുളസിയെ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയതിന്റെ അനുഭവം ദുർഗേശി മറന്നിട്ടില്ലല്ലോ? പ്രിയേശി ചെന്ന് പ്രസാദ് സാറിന്റെ കാലിൽ വീണില്ലായിരുന്നെങ്കിലേ? ദുർഗേശി ഇപ്പം ജയിലിൽ കിടന്ന് ഗോതമ്പ് കൊണ്ട് തിന്നുമായിരുന്നു. തുളസിയെ ഇല്ലാതാക്കാൻ പലതവണ നോക്കിയതല്ലേ ദുർഗേശി? പല വഴിയും നോക്കിയതല്ലേ? ഒന്നും നടന്നില്ല. അവ കൊടുക്കത്തെ ആയുസ പല കഷ്ണങ്ങളാക്കി വെട്ടിയിട്ടാലും പുഷ്പം പോലെ എഴുന്നേറ്റ് വരും. അവളെ കൊല്ലണമെന്നുള്ള ചിന്ത ദുർഗേശി മനസ്സിൽ നിന്നങ്ങ് മായിച്ചേക്ക്. ഇത് കേട്ട് ദുർഗ പറയുന്നു, ആ അപ്പൊ നിന്റെയും മനസ്സ് മാറി. ആ കിളവിയുടെ കഴിവ, ആരെയും പാട്ടിലാക്കാൻ ഒരു പ്രത്യേക കഴിവ അവർക്ക്. ആയിക്കോ, എല്ലാവരും വെളുത്തമ്മ തൊഴുതു നിന്നു, എനിക്ക് ആരെയും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് മതി. അയാള് എന്റെ ഭർത്താവ് എന്നെ പിടിച്ചോണ്ട് പോയി ജയിലിലടച്ചാലും ഞാൻ ജയിലിൽ ചാടി വരും ആ നാശം പിടിച്ചവളുടെ ജീവൻ എടുക്കാൻ. ഇത് കേട്ട് തലയാട്ടിക്കൊണ്ട് സുലു പറയുന്നു, കണ്ടോ, ഇതാണ് ദുർഗേശിയുടെ കുഴപ്പം. എടുത്തുചാട്ടം കുറച്ച് കൂടുതലാ. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്താൻ ദുർഗേശിക്ക് കഴിയും, പക്ഷെ അത് നല്ല തഞ്ചത്തില് വേണം. ഇതിപ്പോ ദുർഗേശിയുടെ കാര്യം അങ്ങനെയാണോ? വല്ലാത്ത ധൃതിയാ. ദേ മെല്ലെ തിന്നാൽ മുള്ളും തിന്നാമെന്ന് കേട്ടിട്ടില്ലേ ദുർഗേശി? ചേച്ചി, പതിയെ കരുതലോടെ വേണം എന്ത് കാര്യവും ചെയ്യാൻ. ഇനിയെങ്കിലും ദുർഗേശി അത് ശ്രദ്ധിക്ക്. നടക്കും ദുർഗേശി. ആദ്യയുടെ മണിയറയിൽ ദുർഗേശിയുടെ ശത്രു അധികകാലം വാഴത്തില്ല. ദേ ഈ തളികയിൽ ഇതുപോലെ വീണ്ടും ഫ്രൂട്ട്സ് സെറ്റ് ചെയ്ത് വെക്കും. എന്തിനാണെന്നോ? ആദ്യയുടെ മണിയറയിലേക്ക് വധുവായി പോകുന്ന ആതിരയുടെ കയ്യിൽ കൊടുക്കാൻ. ഞാനല്ലേ ദുർഗേശി പറയുന്നത്, നടക്കും. ഇത് കേട്ട് ദുർഗ പുഞ്ചിരിക്കുമ്പോൾ തുളസിയും കൂട്ടിക്കൊണ്ട് മന്ദാഗിനി വല്യമ്മ അവിടേക്ക് വരികയാണ്. വരുന്നുണ്ടെന്ന് സുലു പറയുമ്പോൾ അവരുടെ അരികിലേക്ക് വന്ന വല്യമ്മ ചോദിക്കുന്നു, റെഡിയാക്കി കഴിഞ്ഞില്ലേ സുലു? സുലു പുഞ്ചിരിച്ചോണ്ട് പറയുന്നു, ആയി വെളുത്തമ്മേ, ദേ കാണുന്നില്ലേ പാലില്ലേന്ന്? വല്യമ്മ ചോദിക്കുമ്പോൾ സുലു പറയുന്നു, മണിയറയിലേക്ക് പോകുമ്പോൾ പാല് വേണമെന്ന് എനിക്കറിയില്ലേ, കാച്ചി വെച്ചിട്ടുണ്ട്. എന്നാ എടുത്തോണ്ട് വാന്ന് വല്യമ്മ പറയുമ്പോൾ ഇപ്പൊ കൊണ്ടുവരാന്ന് പറഞ്ഞ് ദുർഗയൊന്ന് നോക്കിയിട്ട് സുലു പാലെടുക്കാനായി പോകുന്നു. ഈ സമയം അവിടേക്ക് വന്ന ആതിരയും അവരെ ശ്രദ്ധിക്കുന്നു. തുടർന്ന് സുലു പാലുമായി വരുമ്പോൾ ദുർഗ അകത്തേക്ക് പോകാനായി തുടങ്ങുകയാണ്. ഇത് കണ്ട് വല്യമ്മ ചോദിക്കുന്നു, ദുർഗ എങ്ങോട്ടാ? ദുർഗ പറയുന്നു, വല്ലാത്തൊരു തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ. അങ്ങനെ ദുർഗ അകത്തേക്ക് പോകുമ്പോൾ വല്യമ്മ പറയുന്നു, നിക്ക്. സുലുവിനോട് സംസാരിച്ചു നിൽക്കുമ്പോൾ തലവേദന ഇല്ലായിരുന്നല്ലോ, പാൽ ഗ്ലാസ് കാണുമ്പോൾ മാത്രം വരുന്ന തലവേദന ഒരു പ്രത്യേകതര അസുഖമാണല്ലോ. തുളസിയെ മണിയറയിലാക്കിയിട്ട് നീ പോയി കിടന്നോ? ദുർഗ കണ്ണും പിഴിച്ചോണ്ട് ചോദിക്കുന്നു, ഏ, ഇവളെ ഞാൻ മണിയറയിലാക്കാനോ? അപ്പോൾ വലിമ ചോദിക്കുകയാണ്, കൊണ്ടുചെന്ന് ആക്കിയാൽ എന്താ കുഴപ്പം? ഇനി അതിനുവേണ്ടി കൂലിക്ക് ആളെ നിർത്തണോ? നിന്റെ മകന്റെ ഭാര്യയല്ലേ, ഇതൊന്നും ചെയ്യാൻ നിനക്ക് പെൺമക്കളില്ല, അപ്പൊ നീ തന്നെ ചെയ്യണം. തുളസിയെ നീ നിന്റെ ശത്രുവായി കാണുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. നിന്റെ കുടുംബകാര്യങ്ങൾ ചികഞ്ഞു നോക്കാനല്ല ഞാൻ വന്നിരിക്കുന്നത്, എനിക്കതിൽ താല്പര്യവുമില്ല. ഈ കുടുംബത്തിൽ എന്തൊക്കെയോ അസ്വാരസ്യങ്ങൾ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി, അത് പരിഹരിക്കാനാ ഞാൻ വന്നിട്ടുള്ളത്. ശത്രുതയും വഴക്കും ഒന്നും ഇല്ലാത്ത ഒരു കുടുംബമാക്കി മാറ്റാനാണ് എന്റെ ശ്രമം. അത് വിജയിച്ചാൽ അതിന്റെ ഗുണമാർക്കാ? ഇത് കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ദുർഗ. വല്യമ്മ പറയുന്നു, ചോദിച്ചത് കേട്ടില്ലേ, അതിന്റെ ഗുണമാർക്കാണെന്ന്? ഞങ്ങൾക്ക് തന്നെയെന്ന് ദുർഗ പറയുമ്പോൾ വല്യമ്മ പറയുന്നു, അപ്പൊ അറിയാം. നിന്റെ കുടുംബം നന്നാക്കിയെടുക്കാൻ ഞാൻ ശ്രമിക്കുമ്പോൾ നിന്റെ സഹകരണം വേണ്ടേ? ചോദിച്ചത് കേട്ടില്ല എന്നാണോ? ദുർഗ പറയുന്നു, വേണം. ഇങ്ങി കൊണ്ടുവാന്ന് പറഞ്ഞ് സുലുവിന്റെ കയ്യിൽ നിന്നും പാല് വാങ്ങിച്ചിട്ട് വല്യമ്മ പറയുന്നു, പൊയ്ക്കോ. ഇത് കേട്ട് സുലു അകത്തേക്ക് പോകുന്നു. ശേഷം ദാ പിടിക്കെന്ന് പറഞ്ഞ് ദുർഗയുടെ നേരെ പാൽ ഗ്ലാസ് നീട്ടുകയാണ് വല്യമ്മ. പാല് വാങ്ങിക്കാൻ മടിച്ചു നിൽക്കുകയാണ് ദുർഗ. വല്യമ്മ പറയുന്നു, പിടിക്കാനല്ലേ പറഞ്ഞത്? തുളസി ഒന്ന് നോക്കിയിട്ട് ആ പാൽ ഗ്ലാസ് വാങ്ങുകയാണ് ദുർഗ. വല്യമ്മ പറയുന്നു, ഇവളെ മണിയറയിലാക്ക്. തുളസി മണിയറയിലേക്ക് കയറുമ്പോൾ ഈ പാൽ ഗ്ലാസ് കൊടുത്താ മതി. ഇത് കേട്ട് വിഷമത്തോടുകൂടി ആതിര അകത്തേക്ക് പോകാനായി തുടങ്ങുമ്പോൾ വല്യമ്മ പറയുന്നു, ആതിര അവിടെ ഒന്ന് നിന്നേ, ഇവിടെ വാ. വരാനല്ലേ പറഞ്ഞത്? ആതിര വല്യമ്മയുടെ അരികിലേക്ക് വരുമ്പോൾ ഫ്രൂട്ട്സ് കാണിച്ചുകൊണ്ട് വല്യമ്മ പറയുന്നു, ഇതെടുക്ക്. അത് ഞാൻ വെളുത്തമ്മ എന്ന് പറഞ്ഞ് ആതിര മടിയോടുകൂടി നിൽക്കുമ്പോൾ വല്യമ്മ പറയുന്നു, നീ തന്നെ ആദിയുടെ അനിയത്തിയുടെ സ്ഥാനത്ത് നിൽക്കാൻ നീ മാത്രമല്ലേ ഉള്ളൂ. എടുക്ക് എടുക്ക്. ആതിര വിഷമത്തോടുകൂടി
ആ ഫ്രൂട്ട്സ് തന്റെ കയ്യിലേക്ക് എടുക്കുകയാണ്. മോളെ വാന്ന് പറഞ്ഞ് വല്യമ്മ പുഞ്ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് പോകുന്നു. തുളസി സന്തോഷത്തോടുകൂടി വല്യമ്മയുടെ പിന്നാലെ പോകുന്നു. അവരുടെ പിന്നാലെ പാലും ഫ്രൂട്ട്സും ഒക്കെയായി ദുർഗയും മാതുരയും വരുന്നു. വല്യമ്മ തുളസിയോട് പറയുന്നു, മോൾ അങ്ങോട്ട് ചെല്ല്. തുളസി റൂമിന്റെ വാതിക്കലേക്ക് ചെന്ന് നിൽക്കുന്നു. ദുർഗയും മാതുരയും അവിടേക്ക് വരുമ്പോൾ വല്യമ്മ പറയുന്നു, മണിയറയിലേക്ക് കയറുന്ന മരുമകളുടെ കയ്യില് പ്രാർത്ഥനയോട് പാൽ ഗ്ലാസ് കൈമാറണമെന്നാ ആചാരം. ആ പാൽ ഗ്ലാസ് തുളസി മോളുടെ കയ്യിലേക്ക് കൊടുക്ക്. ഇത് കിട്ടി ദുർഗ തുളസിയുടെ കയ്യിലേക്ക് പാൽ ഗ്ലാസ് കൊടുത്തിട്ട് അവിടെ നിന്ന് പോകാനായി തുടങ്ങുമ്പോൾ ദുർഗയുടെ കയ്യിലേക്ക് തന്റെ വടി കൊണ്ട് പിടിക്കുകയാണ് വല്യമ്മ. ഇത് കണ്ടുകൊണ്ട് സുലുവും അവിടേക്ക് വരുന്നു. വല്യമ്മ ചോദിക്കുന്നു, നീ ഇത്ര തിടുക്കത്തില് ആർക്ക് വായു കുടിക്കാൻ മേടിക്കാൻ പോകുക? ഇതൊക്കെ അമ്മായിയമ്മമാര് ആസ്വദിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാ. നീ ഇതിപ്പം കരാർ പണിക്കാരെ പോലെ ചെയ്തിട്ട് ഒറ്റ പോക്ക്. ദുർഗ പറയുന്നു, എനിക്കറിയാം വയ്യാഞ്ഞിട്ട് അവിടത്തമ്മ, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? വല്യമ്മ പറയുന്നു, മരുമകൾ മണിയറയിലേക്ക് കയറുമ്പോൾ വാതില് ചാരിയിട്ട് വേണം അമ്മായിയമ്മ പോകാൻ. ഇത് കേട്ട് സുലു മനസ്സിൽ പറയുന്നു, എന്റെ ദൈവമേ, പച്ചയ്ക്ക് കത്തിക്കുന്നതിനേക്കാളും കഷ്ടമാണ് ഈ വെളുത്തമ്മ ദുർഗേശിയോടും ആതിരയോടും കാണിക്കുന്നത്. അതിക്രമം തന്നെ കൊടുത്ത കൊല്ലത്തും കിട്ടും. വല്യമ്മ ആതിരയോട് പറയുന്നു, നീ ഈ പഴംപാത്രവും പിടിച്ച് മത്തൻ കണ്ടത്തിൽ കുത്തിയ നോക്കുകുത്തി പോലെ ഇങ്ങനെ നിന്നാലോ? കൊണ്ടുപോയി അങ്ങ് അകത്ത് വെച്ചിട്ട് വേഗം ഇങ്ങോട്ട് ഇറങ്ങി വാ. ആതിര വിഷമത്തോടുകൂടി ദുർഗയെ നോക്കുന്നു. ദുർഗ ഒന്നും മിണ്ടാതെ കുനിങ്ങി നിൽക്കുന്നു. അപ്പോൾ വല്യമ്മ പറയുകയാണ്, പോടി. ആതിര ദേഷ്യത്തോടുകൂടി ഫ്രൂട്ട്സുമായി അകത്തേക്ക് കയറുന്നു. അത് ടേബിളിലേക്ക് വെച്ചിട്ട് ആതിര തിരിഞ്ഞ് ആദിയെ നോക്കുന്നു. ആദി പുഞ്ചിരിച്ചുകൊണ്ട് ആതിരയെ നോക്കുന്നു. ശേഷം വിഷമത്തോടുകൂടി ആതിര പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ വല്യമ്മ പറയുന്നു, ദുർഗെ, പിള്ളേരുടെ ശാന്തി മുഹൂർത്തത്തിനുള്ള സമയമാകുന്നു. നീ ഇവളെ കയറ്റി വിട്ടിട്ട് വാതില് ചാരിയിട്ട് വാ. ചെല്ല്. ദുർഗ തുളസിയുടെ അരികിലേക്ക് വന്ന് കയ്യിലേക്ക് പിടിക്കുന്നു. തുളസി പുഞ്ചിരിച്ചുകൊണ്ട് വല്യമ്മയെ നോക്കുമ്പോൾ വല്യമ്മ പറയുന്നു, ചെല്ലു മോളെ. തുളസിയെ മണിയറയിലേക്ക് കയറ്റി വിട്ടിട്ട് വാതിലടക്കുകയാണ് ദുർഗ. ശേഷം ദുർഗ മനസ്സിൽ പറയുന്നു, ഞാൻ തോറ്റെന്നാരും കരുതണ്ട, ഇതിനൊക്കെ ഞാൻ പ്രതികാരം വീട്ടും. അപ്പോൾ വല്യമ്മ പറയുന്നു, ആ ഇനി നിങ്ങക്ക് പോകാം, നടന്നോ. അങ്ങനെ ദുർഗയെ ആതിരയും കൂട്ടിക്കൊണ്ട് താഴേക്ക് പോകുകയാണ് വല്യമ്മ. സുലു മനസ്സിൽ പറയുന്നു, അങ്ങനെ അക്കാര്യത്തിൽ ഒരു തീരുമാനമായി. ദുർഗേച്ചി അവളോട് തോറ്റു തുന്നം പാടി, ഇനി തുളസിയുടെ പിള്ളേരെയും കളിപ്പിച്ച് ജീവിക്കട്ടെ ദുർഗേച്ചി. ഷോ, ഞാൻ ഇനി ഏതു പക്ഷത്തേക്ക് മറിയും? അങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് സുലു. തുടർന്ന് ആദ്യ ഫോണിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുകയാണ് മണിയറയിൽ. ഈ സമയം പാലെന്ന് പറഞ്ഞ് പാൽ ഗ്ലാസ് നീട്ടിക്കൊണ്ട് തുളസി അവിടേക്ക് വരുന്നു. ആദ്യ പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് പറയുന്നു, പാൽ ഗ്ലാസ് നീട്ടി, അതോക്കെ, പക്ഷേ ഇത് കാണുന്നില്ലല്ലോ. തുളസി സംശയത്തോടു കൂടി ചോദിക്കുന്നു, എന്ത്? ആദ്യ പറയുന്നു, ഈ നാണിച്ച് കാൽനഖം കൊണ്ട് വരയ്ക്കുന്നത്? തുളസി ചിരിച്ചോണ്ട് പറയുന്നു, ദേ പോ അവിടുന്ന്, വെറുതെ ചിരിപ്പിക്കല്ലേ, ഈ പാല് തുളുമ്പി പോകും. ആദ്യ പറയുന്നു, അയ്യോ ചതിക്കല്ലേ, ഇതേ ആറ്റു നോറ്റിരുന്ന് കിട്ടിയ ഒരു മധുവിതിരാത്രിയാ, അതിങ്ങനെ കുളമാക്കല്ലേ, ഇങ്ങ് കൊണ്ടുവാ. ഇതാന്ന് പറഞ്ഞ് ആദിയുടെ അരികിലേക്ക് വന്ന് പാല് നീട്ടുകയാണ് തുളസി. ആദി സന്തോഷത്തോടുകൂടി അത് വാങ്ങി കുടിക്കാനായി തുടങ്ങുമ്പോൾ തുളസി പറയുന്നു, എടാ മുഴുവനും കുടിക്കല്ലേ, പകുതി എനിക്ക് തരണം, അതാ ചടങ്ങ്. ആദി ചോദിക്കുന്നു, ഓ അങ്ങനെയാണോ ചടങ്ങ്? അത് ഞാൻ അറിഞ്ഞില്ലല്ലോ, ഇത് എന്റെ ഒന്നാമത്തെ ഫസ്റ്റ് നൈറ്റ് ആണല്ലോ. എടി എത്ര ഫസ്റ്റ് നൈറ്റ് മുടങ്ങിപ്പോയിരിക്കുന്നു. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് തുളസി പറയുന്നു, അതും ശരിയാ, കുടിക്ക്. കുടിക്കട്ടെ എന്ന് ചോദിച്ചിട്ട് ആദി പാല് കുടിക്കുകയാണ്. തുളസി ഫ്രൂട്ട്സിന്റെ അരികിലേക്ക് വന്ന് ഒരു ആപ്പിൾ എടുത്തിട്ട് പറയുന്നു, നമുക്കേ ഈ ആപ്പിൾ മുറിച്ചാലോ? ആദി ചോദിക്കുന്നു, അല്ല ഇതെന്താ, ഫുഡ് നൈറ്റോ അതോ ഫസ്റ്റ് നൈറ്റോ? നീ ഇത് കുടിക്ക്. അങ്ങനെ പാതി പാല് തുളസിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് ആദി. ആപ്പിൾ അവിടെ വെച്ചിട്ട് തുളസി ആ പാല് വാങ്ങിച്ചു കുടിക്കുന്നു. ശേഷം തുളസിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആദി പറയുന്നു, നീയേ നീ ഇങ്ങി വാ. അതെ, നമുക്കിന്ന് ലൈസൻസ് കിട്ടിയ ദിവസമാ. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു. അങ്ങനെ ആദി പുഞ്ചിരിച്ചുകൊണ്ട് തുളസിയെ തലോടുമ്പോൾ തുളസി പുഞ്ചിരിച്ചുകൊണ്ട് ആദിയെ തന്നെ നോക്കി നിൽക്കുന്നു. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. താങ്ക് യു ഫോർ വാച്ചിങ്. പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ മൈ ചാനൽ.